രണ്ടുപേരും ഓൾറെഡി റെഡി ആയിട്ട് കയറിയിരിക്കുകയാണ്. ഞങ്ങളാരും റെഡി ആയില്ല കേട്ടോ. ഞാൻ വണ്ടി വാഷ് ചെയ്യാൻ കയറിയപ്പോൾ അമ്മ പറയുകയാണ് പുത്തനച്ചി പുറപ്പുറത്ത് നോക്കുന്നത്. ഹായ് നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോഴത്തെ വണ്ടി ഡോട്ട് ജേർണി മാറിയിട്ട് പുതിയൊരു സ്പേഷ്യസ് ആയിട്ട് വണ്ടി എടുത്തു. അതിനേക്കാളും കുറച്ചുകൂടി സ്പേഷ്യസ് ആണ് ഈ വണ്ടി. പുതിയൊരു വണ്ടി എടുത്തു. അത് ഹോണ്ടയുടെ ഒഡീസിയാണ് വണ്ടി. അതൊരു 8 സീറ്ററാണ് വണ്ടി. അപ്പോൾ ഞാൻ ആ വണ്ടി എടുക്കാൻ പോയത് ഇവിടെ ഹോണ്ടയുടെ ഷോറൂം, ക്ലാസിക് ഹോണ്ട എന്നൊരു ഷോറൂമുണ്ട്. അപ്പോൾ അവിടെയാണ് പോയത്. പക്ഷേ അവിടെ പോയി ഞാൻ കുറച്ചൊരു നല്ലപോലെ ഒരു ഡീറ്റെയിൽ ആയിട്ട് അവിടെ ഹോണ്ട ഷോറൂമോ അതും ഇതെല്ലാം കാണിക്കാമെന്ന് വെച്ചിട്ടാണ് പോയത്. ഞാൻ എൻ്റെ ക്യാമറയൊക്കെ എടുത്തു. പക്ഷേ സ്ഥിരം മണ്ടത്തരം കാണിച്ചു, മെമ്മറി കാർഡ് എടുത്തില്ല. അവിടെ ചെന്നപ്പോൾ ക്യാമറ തൊക്കെ മെമ്മറി കാർഡില്ല. പിന്നെ ഞാൻ എൻ്റെ മൊബൈൽ വെച്ചിട്ടും അവിടുത്തെ കൃഷ്ണേട്ടൻ്റെ മൊബൈലും ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. എൻ്റെ മൊബൈലിലാണെങ്കിലും മെമ്മറി കുറവായിരുന്നു. അപ്പോൾ അത് ഒരുമാതിരിയൊക്കെ എടുത്തു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വണ്ടിയുടെ കുറച്ച് കാര്യങ്ങളും റിവ്യൂ ആയിട്ടല്ല, വണ്ടി ഒന്ന് കാണിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ വണ്ടിയിൽ ഇപ്പോൾ ഞങ്ങൾ ഓട്ടോവയ്ക്ക് ഒരു ട്രിപ്പ് പോവാണ്. ഓട്ടോവയിൽ എൻ്റെ വൈഫിൻ്റെ ചേച്ചിയും ചേട്ടനും സെറ്റിലാണ്. ഞാൻ ഓൾറെഡി നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പണ്ടെന്ന് പറഞ്ഞാൽ ഒരു 6-7 മാസം മുന്നേ ടൊറൻറ്റോ ടു ഓട്ടോവ എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും അങ്ങോട്ട് തന്നെയായിരുന്നു, അവരുടെ വീട്ടിലേക്ക് തന്നെയായിരുന്നു. അപ്പോൾ ഇതേപോലെ ഞങ്ങൾ ഇന്ന് വണ്ടിയിൽ ഫാമിലിയായിട്ട് എൻ്റെ അമ്മ ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരും കൂടെ ഓട്ടോവയിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ കുറച്ച് കാര്യങ്ങളും പിന്നെ ഈ ട്രിപ്പുമാണ്. ഇതാണ് ഹോണ്ടയുടെ ഷോറൂം. പിന്നെ ഇത് ബ്രാംപ്ടണിലെ ഇതൊരു വണ്ടികളുടെ ഒരു കേന്ദ്രമാണ്, വണ്ടികളുടെ ഷോറൂമിൻ്റെ കേന്ദ്രമാണ്. ആ സൈഡിൽ അവിടെ ഡോഡ്ജ്, ക്രൈസ്ലർ, ഇവിടെ നിസാൻ, അതിൻ്റെ ബാക്കിൽ സുബറു. അപ്പോൾ ഇതൊരു വാൻക്രിക്കുന്ന റോഡാണ് ബ്രാംപ്ടണിൽ. ഇവിടെ വണ്ടികളുടെ ഷോറൂം കേന്ദ്രീകരിച്ചൊരു സ്ഥലമാണ്. അത് അവിടെ കണ്ടില്ലേ സിവിക്ക് കിടക്കുന്ന നിരനിരയായിട്ട്. ഇത് അങ്ങേറ്റം വരെ ഫുൾ സിവിക്കാണ്. ഇതാണ് കൃഷ്ണേട്ടൻ വഴിയാണ് ഞാൻ ഹായ് കൃഷ്ണേട്ടൻ വഴിയാണ് ഞാൻ വണ്ടി എടുക്കുന്നത്. കൃഷ്ണേട്ടൻ ഇവിടെ നമ്പർ പ്ലേറ്റ് നമ്മുടെ സ്വന്തമല്ലേ, വണ്ടിയുടെ അല്ലല്ലോ അല്ലേ? ഇത് നിങ്ങളുടെ സ്വന്തമാണ്. ആ, വണ്ടി മാത്രമാണ് നിങ്ങൾ എനിക്ക് തരുന്നത്. നമ്പർ പ്ലേറ്റ് എപ്പോഴും നമ്മുടെ പേര് തന്നെ ആയിരിക്കും. ഓക്കെ. അപ്പോൾ ഞാൻ ബാക്കിൽ ഇതും കൂടെ ഓക്കെ ആയിക്കോട്ടെ. കൃഷ്ണനെ കുറിച്ച് 2 വാക്ക് പറയുമോ? എന്നെ കുറിച്ച് ഞാൻ തന്നെ പറയാം. എന്ത് കാനഡയിൽ വന്നു, പിന്നെ എന്ത് ചെയ്യുന്നു, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഫാമിലി. അങ്ങനെ ഞാൻ 2015 കാനഡയിൽ എത്തുന്നത്. ദുബായിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഓൾമോസ്റ്റ് ഒരു 12 years ദുബായിലുണ്ടായിരുന്നു. മാർക്കറ്റിംഗ് ഫീൽഡിലായിരുന്നു. ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ജോബ് ആയിരുന്നു ക്ലാസിക് ഹോണ്ടയിൽ. അപ്പോൾ കൃഷ്ണേട്ടാ വളരെ നന്ദി കേട്ടോ. കൃഷ്ണേട്ടാ എനിക്ക് വണ്ടി എടുത്തു തന്നത്. വണ്ടി ഒന്ന് കാണിക്കാം. ഇതാണ് ഹോണ്ട ഒഡീസി. ഇനി ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ കൃഷ്ണേട്ടാ, താങ്ക്സ്. ഓക്കെ, താങ്ക് യു അനീഷ്. അപ്പോൾ ഇതാണ് വണ്ടി ഞാൻ നിങ്ങളിത് കാണിക്കാം. നമുക്ക് വണ്ടി ഒന്ന് പരിചയപ്പെടാം. ഇത് ഹോണ്ടയുടെ EXL RES എന്നാണ്. RES എന്ന് പറഞ്ഞാൽ റിയർ എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റം. ബാക്കിൽ ചെറിയൊരു റിയർ എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഈ വണ്ടി ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് വണ്ടി ഹോണ്ട. എനിക്ക് വണ്ടിയുടെ റിവ്യൂ ഒന്നും പറയാനൊന്നും അറിയത്തില്ല. എനിക്കറിയത്തില്ല. ജസ്റ്റ് എന്നെക്കൊണ്ട് പറ്റുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇതിന് ബേസിക് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ എന്താ പറയുന്നത്, ഡ്രൈവർ അസിസ്റ്റ് ഉണ്ട്, നമുക്ക് ഫ്രണ്ട് കൊളീഷൻ സിസ്റ്റം ഉണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ പാനൽ. ഇതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്, ആപ്പിൾ കാർപ്ലേ ഉണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ ഗിയർ ബോക്സ് ഇതാണ്. ഗിയർ ബോക്സ് നോബും ഇതും ഹാൻഡിലും ഒന്നുമല്ല, ഇത് ജസ്റ്റ് ബട്ടണാണ്. PR, ന്യൂട്രൽ, DS, ജസ്റ്റ് ബട്ടണാണ് ഇതിന്. പിന്നെ ഇതിന് വേറെ എന്ന് പറയുന്നത് പിന്നെ സ്ലൈഡ് ഡോറാണ്. ഇതൊരു മിനി വാനാണ്. 3 മിനി വാനാണ് ഞാൻ നോക്കിയത്. ഒന്ന് ഹോണ്ടയുടെ ഒഡീസി, പിന്നെ ടൊയോട്ടയുടെ സിയന്ന, പിന്നെ ക്രൈസ്ലറിൻ്റെ പെസഫിക്ക. അപ്പോൾ എനിക്കിനകത്ത് ഇഷ്ടപ്പെട്ടത് ക്രൈസ്ലറിൻ്റെ പെസഫിക്കയും പിന്നെ ഹോണ്ടയുടെ ഒഡീസിയുമായിരുന്നു. അപ്പോൾ കമ്പാരിറ്റീവ്ലി റേറ്റ് കുറവും എനിക്ക് തോന്നിയത്, അഫോർഡബിളായിട്ട് തോന്നിയത് ഹോണ്ടയുടെ ഒഡീസിയാണ്.
പിന്നെന്താ പറയുക, പിന്നെ ഇതിന് ഹീറ്റഡ് സീറ്റ് ഉണ്ട്, ഹീറ്റഡ് സീറ്റ്, ഹീറ്റഡ് സ്റ്റിയറിങ്, ബാക്കി അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ബൈക്കിലോട്ട് പോവുകയാണെങ്കിൽ പിന്നെ എനിക്കറിയത്തില്ല, എല്ലാ കാര്യങ്ങളും പഠിച്ചു വരുന്നേ ഉള്ളൂ. പിന്നെ അത് താഴെ മൂന്ന് ബട്ടണുണ്ട് ഇതിൻ്റെ മിററിന് താഴെ. ഈ 3 ബട്ടൺ നമുക്ക് ഇതിൽ 2 ബട്ടൺ എന്തിനാ എനിക്കറിയത്തില്ല, ഇതുവരെ പഠിക്കുന്നുള്ളൂ. ഒരു ബട്ടൺ എന്ന് പറയുന്നത് നമുക്ക് ഏത് റിമോട്ട് കൺട്രോൾ ഡിവൈസും ഇത് വെച്ച് നമുക്കിതിനെ ടീച്ച് ചെയ്തിട്ട് നമുക്ക് ഇത് വെച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ഗരാജും ഒക്കെ ഇതുവഴി എനിക്ക് ഈ ബട്ടൺ വെച്ച് ഓപ്പൺ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെന്താ പറയുക, പിന്നെ ബാക്ക് സൈഡ് ഇതിൻ്റെ ഉൾവശം ഇത് സ്ലൈഡിങ് ഡോറാണ്. ഈ ഡോറിൻ്റെ ബട്ടൺ ഇവിടെ ഉണ്ട്, ക്ലോസ് ഓപ്പൺ ഇവിടെ ഉണ്ട് ബട്ടൺ ഉണ്ട്. പിന്നെ ഇത് മിഡിൽ റോ. ഇത് ശരിക്കും 7 സീറ്റർ അല്ല, 8 സീറ്ററാണ്. ഇവിടെ 3 പേർക്ക് ഇരിക്കാം, ബൈക്കിലും 3 പേർക്ക് ഇരിക്കാം. ബൈക്കിൽ ഞാൻ കാണിക്കാം, ജസ്റ്റ് ഒന്ന് നീക്കട്ടെ. ബൈക്കിലും 3 പേർക്ക് ഇരിക്കാം. അപ്പോൾ ഇത് ടോട്ടലി ഇത് ശരിക്കും 8 സീറ്ററാണ്, വിസ്തരിച്ചിരിക്കാൻ പറ്റും. 3 പിള്ളേരെ കഴിയുമ്പോൾ ഇത്രയും വേണ്ടി വരും. കാര്യം രണ്ട് ചൈൽഡ് സീറ്റ് വെക്കണം. അപ്പോൾ ഞാൻ ഒന്നേ വെച്ചിട്ടുള്ളൂ, അതോട് വെക്കുമ്പോഴത്തേക്കിന് തന്നെ നിറയും. ഇതാണ് ഇതിൻ്റെ റിയർ എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റം. ഇവിടെ ഒരു TV ഉണ്ട്, ഒരു LED ഡിസ്പ്ലേ ഉണ്ട്. ഇതിനകത്ത് നമുക്ക് USB-യും പിന്നെ വേറെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന കുറച്ച് ചാനൽസ് ഉണ്ട്, അതുവഴി പിള്ളേർക്ക് എൻ്റർടൈൻമെൻറ്റായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അടക്കട്ടെ. പിന്നെ ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ, ഈ മിനിവാൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ബാക്ക് റോ കഴിഞ്ഞിട്ടും കുറച്ച് അത്യാവശ്യം നല്ല സ്പേസ് കിട്ടും സാധനങ്ങൾ വെക്കാൻ. ഇവിടെ ആണെങ്കിൽ തന്നെ 2 സ്ട്രോളറൊക്കെ വെക്കാൻ പറ്റും എനിക്ക്. പിന്നെ ഇത് ഇങ്ങോട്ട് വലിച്ചിടാം, അപ്പോൾ ഫുൾ നമുക്ക് ഫ്ലാറ്റായിട്ട് കിട്ടും. അപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാം. പിന്നെ ഇതിനകത്ത് വേറൊരു എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം എന്ന് പറഞ്ഞാൽ, ഇതിനകത്ത് വാക്യൂം ക്ലീനറുണ്ട് ഈ വണ്ടിയിൽ. ഹോണ്ടയുടെ വാക്യൂം ക്ലീനറുണ്ട്. ഇത് ഫ്രണ്ട് വരെ എത്തും, അപ്പോൾ ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ ചെറിയ ഫിറ്റിംഗ് ആക്സസറീസും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് പിള്ളേർ ഉള്ളവരാണല്ലോ, 2-3 പിള്ളേരൊക്കെ ഉള്ളവരാണ് കൂടുതൽ മിനിവാൻ എടുക്കുന്നത്. അപ്പം ഇത് എപ്പോഴും ചീത്തയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കണം അവർ വാക്യൂം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല. പിന്നെ ഇതെനിക്ക് മാറ്റ് കൃഷിയേട്ടൻ തന്നതാണ്. കൃഷിയേട്ടൻ എനിക്കിത് ഫ്രീ ആയിട്ട് തന്നതാണ്. ഇത് ഒഡീസിയുടെ തന്നെ ഒറിജിനൽ മാറ്റാണ്, ഫ്രീ ആയിട്ട് തന്നതാണ്. ഇത് ഇട്ടിട്ടില്ല, ഇടണം. പിന്നെ ഞാനിത് എടുത്തത് ലീസിനാണ്. ലീസിന് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ബോബൻ ചേട്ടനായിട്ടുള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലീസിനെ കുറിച്ചുള്ള കാര്യം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ലീസ് ഞാനിത് 5 കൊല്ലത്തേക്കാണ് എടുത്തത്. 1 കൊല്ലം 24,000 കിലോമീറ്റർ ഓടാം, അങ്ങനെ 5 കൊല്ലത്തേക്ക്. പിന്നെ ഇതിൻ്റെ ഒറിജിനൽ വില എന്ന് പറയുന്നത് 48,000 ഓൺ റോഡ് $48,000 ആണ്. അത് നമ്മുടെ നാട്ടിൽ 25 ലക്ഷം രൂപയോളം വരും. ഞാനിപ്പോൾ ഇതിന് അടയ്ക്കാൻ പോകുന്നത് മാസം $600, $600 ആണ് ലീസിന്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വണ്ടി എനിക്ക് വണ്ടിയുടെ വലിയ റിവ്യൂ ഒന്നും അറിയത്തില്ല, ജസ്റ്റ് കണ്ടു പറഞ്ഞു, അത്രേ ഉള്ളൂ. അല്ല, എനിക്ക് കൂടുതൽ ഇതിൻ്റെ എഞ്ചിൻ എത്ര ആണോ ലിറ്റർ എത്ര അതുപോലെ ഞാൻ മറന്നുപോയി. ഞാൻ വണ്ടി എപ്പോഴും ഒരു ആവശ്യത്തിന് യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ സൗകര്യത്തിന് പറ്റുന്ന വണ്ടിയാണോ നോക്കും, എടുക്കും, അത്രേ ഉള്ളൂ. ദാറ്റ്സ് ഇറ്റ്. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ലോങ് ട്രിപ്പ് നാളെ ഓട്ടോയ്ക്കാണ്. നാളെ ഇതിനാണ് ഓട്ടോയ്ക്ക് പോകുന്നത്. ഇപ്പോൾ ട്രിപ്പിന് പോകാനുള്ള സാധനങ്ങളെല്ലാം കയറ്റി. ഇതിപ്പോൾ 3 റോയും മൂന്നാമത്തെ റോ നമ്മൾ വലിച്ച് നേരെയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇത്ര സ്പേസ് ഉണ്ട് സാധനങ്ങളിടാൻ. പഴയ വണ്ടി ഇത്ര സ്പേസ് കിട്ടത്തില്ലായിരുന്നു, ഇപ്പോൾ നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പോകാൻ റെഡിയായി ഇറങ്ങുവാണ്. 2 പേരും ഓൾറെഡി റെഡിയായിട്ട് കയറി ഇരിക്കുകയാണ്. ഞങ്ങളാരും റെഡി ആയില്ല കേട്ടോ. ഇവിടുന്ന് 4 മണിക്കൂർ 45 മിനിറ്റാണ് കാണിക്കുന്നത്. ഇത് ഗൂഗിൾ മാപ്പ് ഇതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോയിൽ നിന്നും മൊബൈലിൽ നിന്നും ഇതിൻ്റെ ഡാഷ്ബോർഡിലേക്ക് വന്നിരിക്കുന്നതാണ്, ഡിസ്പ്ലേയിലേക്ക് വന്നിരിക്കുന്നതാണ്. കാരണം ഇതിൻ്റെ അകത്ത് ഇൻബിൽറ്റ് നാവിഗേഷൻ ഇല്ല. അപ്പോൾ നമ്മൾ എല്ലാം റെഡിയായി പോവാണ്. നോക്കി എങ്ങനെയുണ്ട് പുതിയ വണ്ടി? കല്ലാനി വണ്ടി ഒന്ന് വാഷ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. പുതിയ വണ്ടി എന്തിനാണ്? പുതിയ വണ്ടിയല്ലേ കുറച്ചാളൊക്കെ വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് എന്റെ പട്ടി വാഷ് ചെയ്യും. വേണ്ട നമ്മൾ വണ്ടി
ന്യൂട്രൽ ഇട്ടാൽ മതി. ജസ്റ്റ് ഇത് നമ്മൾ തന്നെ അകത്തോട്ട് കയറിക്കൊണ്ട് പോയിക്കോളും. ഇത് സോഫ്റ്റ് ടച്ച് വാഷാണ്. ഇനി ഒന്നും കാണാൻ പറ്റത്തില്ല. അയ്യോ, സോപ്പും കൂടാണ്. അകത്തിരുന്നൊന്നും കാണാൻ വയ്യ. മിണ്ട് മിണ്ട്. ആദ്യം സോപ്പ് ചെയ്തു, പിന്നെ വെള്ളം അടിച്ച് ഇനി ഇത് ഡ്രൈ ചെയ്യുകയാണ്. മുകളിൽ ഡ്രയറാണ് ഈ കാണുന്നത്. ഡ്രയറുണ്ട്. ഞാൻ വണ്ടി വാഷ് ചെയ്യാൻ കയറിയപ്പോൾ അമ്മ പറയുകയാണെ പുത്തനച്ചി പുരപ്പുറത്ത് നോക്കുന്നത്. ഓട്ടുവാന്നാ പറയുന്നേ. നമ്മളിപ്പോ ഒരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇതിന്റെ പേര് ഓൺ റൂട്ട് എന്നാണ്. നമ്മളിപ്പോ നിൽക്കുന്നത്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ഓൺ റൂട്ട് എന്ന സ്ഥലത്താണ്. ഈ ഇവിടെ ട്രെൻഡൺ എന്നൊരു സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ കയറി ചായ കുടിക്കാം. ഇവിടെ ഇതുണ്ട്, ടിം ഹോട്ടൽസ് ഉണ്ട്, AW ആണ്, അങ്ങനെ പല പല റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. നമുക്കിവിടെ ചായ കുടിക്കാം. ഇത് ഹൈവേയിലെ ഓരോരോ ഒരു 10-80 കിലോമീറ്റർ കൂടുമ്പോൾ ഒരു സ്പോട്ട് കാണും. അതുപോലെ ഓൺ റൂട്ട് നമുക്ക് ഹൈവേയിൽ ഇങ്ങനെ നിർത്തിയിട്ട് റെസ്റ്റ് എടുക്കേണ്ടി ഒരു റെസ്റ്റ് എടുക്കാം, ചായ കുടിക്കാം. അപ്പോൾ ഇതുവഴിയാണ് ഹൈവേ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഹൈവേയുടെ പേര് ഹൈവേ 401 എന്നാണ്. ഈ ഹൈവേക്ക് ഹൈവേ ഓഫ് ഹീറോസ് എന്നൊരു പേര് കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാനിപ്പോൾ ഇറങ്ങിയ സ്ഥലമുണ്ടല്ലോ, ട്രെൻഡൺ എന്ന് പറയുന്നത്. ഈ ട്രെൻഡൺ എന്ന് പറയുന്നത് കനേഡിയൻ ഫോഴ്സിൻ്റെ ബേസ് ആണ്. ഇപ്പോൾ 2002 ആണെന്ന് തോന്നുന്നത് അഫ്ഗാനിസ്ഥാനിലെ ഒരു മിഷന് വേണ്ടി കനേഡിയൻ സോൾജേഴ്സ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് കുറേ പേര് മരിച്ചു. അപ്പോൾ അവരുടെ ബോഡി കൊണ്ടുവന്നത് ഈ ട്രെൻഡൺ ബേസ് ക്യാമ്പിലേക്കായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് ട്രെൻഡണിൽ നിന്ന് ടൊറൻറ്റോ സിറ്റിയിലേക്ക് അതൊരു വിലാപയാത്രയായിട്ട് അവരുടെ ബോഡി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുപോകുന്ന സമയത്ത് കുറേ ആളുകൾ റോഡ് സൈഡിലും പിന്നെ അതിൻ്റെ ബ്രിഡ്ജിന് മുകളിലും ഒക്കെ അവർക്ക് ആദരവ് അർപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ നിരന്ന് നിൽക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവത്തിന് ശേഷമാണ് ഈ 401 വേറൊരു പേരും കൂടെ വന്നത്, ഹൈവേ ഓഫ് ഹീറോസ് എന്നൊരു പേര് വന്നത്. ഈ ഹൈവേ ഓഫ് ഹീറോസിൻ്റെ പേരിൽ കുറേ സോങ്സ് ഒക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്. കേൾക്കാനൊക്കെ നല്ല രസമാണ്. എല്ലാവരും ഇറങ്ങി നമ്മളെത്തി. പക്ഷെ ലേറ്റ് ആയിപ്പോയി, പലയിടത്തും നിർത്തി വന്നപ്പോ. ഇറങ്ങി എല്ലാരും പരിചയപ്പെടുത്തരാ. അവിടെ നിന്നേ ഇതെന്റെ ചേച്ചി, എന്റെ ചേച്ചി, ഇതാ ചേച്ചിയുടെ പിള്ളേര് ഗായത്രി, അനന്തും. ചേട്ടനോട് കാണോട്. ചേട്ടാ ഇങ്ങോട്ട് വാ. ചേട്ടൻ ഒരു വീഡിയോയിൽ രാത്രിയിലാണ് കണ്ടതേ ഉള്ളൂ. മറ്റേ ടൊറൻറ്റോ ടു ഓട്ടാവ ഞാനൊരു വീഡിയോ ചെയ്തു. അതിന്റെ ചേട്ടൻ രാത്രി മാത്രമേ ഉണ്ടായിരുന്നു. ചേട്ടൻ ഇപ്പൊ ക്ലിയർ അന്നൊരു കിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ നല്ലപോലെ എടുക്കാൻ പറ്റും. നല്ലപോലെ കിട്ടിയത്. ചേച്ചി അടുത്ത് കണ്ടില്ലായിരുന്നു. നീ ഓണന്നോ? ചെക്കാ നീ ഓണന്നോ? അപ്പൊ എന്തായാലും എത്തി. കുറേ ഡ്രൈവ് ചെയ്തു. 4.5 മണിക്കൂറെ കാണിച്ചു. പക്ഷെ അതിൽ ഒരു 5.5 മണിക്കൂറെങ്കിലും എടുത്തു. കുറേ അടുത്ത് നിർത്തിയൊക്കെയാണ് വന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഡ്രൈവിങ് ഇഷ്ടമുള്ള പരിപാടിയല്ല. കാരണം എന്ന് വെച്ചാൽ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കിന് തന്നെ ഞാൻ ഉറങ്ങിപ്പോവും, ഡ്രൈവ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ. അതുകൊണ്ട് ഞാൻ നിർത്തിയേ വരാറുള്ളൂ. പക്ഷേ ഇന്ന് എന്തായാലും ഉറങ്ങേണ്ടി ഒരു തുള്ളി ഉറക്കം പോലും വന്നില്ല. കാര്യം ഈ 3 എണ്ണം കൂടെ വണ്ടിയിലിരുന്ന് ബഹളമായിരുന്നു. അതുകൊണ്ട് എന്തായാലും ഉറക്കം വന്നില്ല. പക്ഷെ അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിർത്തി വന്നു. ഇനി എന്തായാലും എൻ്റെ അടുത്ത 2 വീഡിയോ ഈ ഏരിയ ചുറ്റിപ്പറ്റിയൊക്കെ ആയിരിക്കും. ഇവിടെ പിന്നെ പാർലമെൻ്റ് ഉണ്ട്, പിന്നെ വേറെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി വീഡിയോ എടുക്കണം.
ഈ വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയ വണ്ടിയിലെ ആദ്യത്തെ ട്രിപ്പായിരുന്നു. ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.